ഹായ് നമസ്കാരം ചെണ്ടയിലേക്കെല്ലാം മാന്യ പ്രേക്ഷകർക്ക് ഹാർദമായ സ്വാഗതം ചെണ്ട ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മഞ്ചട്ടി മസാല ഫ്രം കേരള എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരമായ ഒരു നാട്ടിൻ പുറത്തുകാരിയാണ് ആ നാട്ടിൻ പുറത്തുകാരിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത് കാരണം ആ നാട്ടിൻ പുറത്തുകാരിയിലൂടെ നിലവിൽ പാചകങ്ങൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു ആ രസക്കൂട്ടുകൾ അല്ലെങ്കിൽ ആ കറിക്കൂട്ടുകളുടെ നിറക്കൂട്ട് എവിടെ നിന്നാണ് വരുന്നത് എവിടുത്തെ കാര്യമാണ് എന്നാണ് നമുക്ക് ഇന്ന് അറിയേണ്ടത് അപ്പോൾ ആ പ്രിയപ്പെട്ട ആ നാട്ടിൻ പുറത്തുകാരിയായ ആ പാചകക്കാരിയെ നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം നമസ്കാരം പേരെന്താണ് അനുശ്രീഹരി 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 എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അനു ശ്രീഹരിയാണോ അല്ലെങ്കിൽ അനുശ്രീഹരിയാണോ അനുശ്രീ ഹരി എന്നാണ് പേര് കുറെ പേർക്കുള്ള ഡൗട്ടാണ് അനു ശ്രീഹരി എന്നാണോ അനുശ്രീഹരി എന്നാണോ അപ്പൊ ശരിക്കും എന്റെ പേര് അനുശ്രീ എന്നാണ് ഹസ്ബൻഡിന്റെ പേര് ഹരി എന്നാണ് അങ്ങനെയാണ് നമുക്ക് ആ പേര് കിട്ടിയത് അല്ല എല്ലാം നല്ലതാണ് ഇപ്പൊ പാചകത്തിലായാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് വിദഗ്ധമായ പരിപാടി നടത്തുമ്പോൾ ഒരു സ്ത്രീ എപ്പോഴും നല്ലതാണ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിശ്രീ ഗണപതായ നമ്മ എന്നും പറഞ്ഞാണല്ലോ നമ്മൾ തുടങ്ങുന്നത് ഹരിശ്രീ കുറിച്ച് അതേപോലെ ഒരു സ്ത്രീ അവിടെ കിടക്കണം നല്ലതാണ് പക്ഷെ പാചകത്തിൽ എപ്പോഴും സ്ത്രീകളെക്കാൾ വിദഗ്ധന്മാരായിട്ടുള്ള നിരവധി പാചകക്കാരുണ്ട് പക്ഷെ എപ്പോഴും നമ്മൾ അതിന്റെ ഒരു പവിത്രത കാണുന്നതും അതല്ലെങ്കിൽ അതിന്റെ ഒരു രൂപം കാണുന്നതും ഒക്കെ വീട്ടമ്മയിലാണ് പ്രത്യേകിച്ച് ലേഡീസ് അല്ലേ പെണ്ണുങ്ങൾ ഒരുപാട് പാചകം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ പല അമ്മമാരും മുന്നിലാണ് പക്ഷെ അവർക്കൊക്കെ അടുക്കളയിൽ നിന്നും ഈ ആ തട്ടകം വിട്ട് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല പക്ഷെ അനുശ്രീ അങ്ങനെയല്ല ഈ നാട്ടിൻപുറം നാട്ടിൻപുറം എന്ന് പറയുമ്പോൾ എറണാകുളത്തിനോട് ചേർന്ന് കിടക്കുന്ന ആലപ്പുഴ ജില്ലയുടെ ആരംഭിക്കുന്ന സ്ഥലത്താണ് ഈ അരുവിക്കുറ്റി വടുതല എന്നുള്ള സ്ഥലം അല്ലേ അവിടെ നിന്നൊരു മൺചട്ടി മസാല ഫ്രം കേരള തുടങ്ങി ഏതാണ്ട് ഒന്നൊന്നര രണ്ട് വർഷമായി രണ്ടു വർഷത്തോളം ആകാൻ പോകണം ആണെന്ന് എവിടെ നിന്നായിരുന്നു അതിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു അത് വീട്ടില് അച്ഛൻ ഒരു ദിവസം ഒരു കൊഞ്ച് മേടിച്ചോണ്ടെന്ന് വെച്ച് അതിന്റെ ഉള്ളിൽ നിന്നാണ് നമ്മള് ശരിക്കും പറഞ്ഞ തുടങ്ങിയേക്കണത് ആ കൊഞ്ചിന്റെ വീഡിയോ കാണുമ്പോ എല്ലാവർക്കും അറിയാം തുടക്കത്തിന്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അതിലുണ്ടായിരുന്നു സൗണ്ട് പോലും ഇല്ലാണ്ടാണ് നമ്മൾ ആ വീഡിയോ എടുത്തേക്കണത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഒരുപാട് വീഡിയോസ് അപ്പൊ ആ വീഡിയോ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര എന്താ പറയാ ഭയങ്കര സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്നാണെങ്കിലും വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ നിൽക്കുള്ളൂ ഇപ്പൊ എന്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഹരിയുടെ വീട്ടിൽ നിന്നാണെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇവിടം വരെ എത്തി നിൽക്കുന്നത് അല്ല അല്ലെങ്കിലും കൊഞ്ചെന്ന് പറഞ്ഞ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെയാണെങ്കിലും നമ്മൾ കൊഞ്ചിക്കുകയാണ് അപ്പൊ കൊഞ്ച് ഇഷ്ടമല്ലാത്തവർ ആരും തന്നെ ഇല്ല കൊഞ്ചിൽ തുടങ്ങിയ ഒരു പരിപാടിയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടത് അല്ലെ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് എത്ര എപ്പിസോഡുകൾ ഇപ്പൊ പിന്നിട്ടുണ്ടാവും ഇപ്പൊ ഏകദേശം ഒരു 100-150 നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ആ 1x1 ആയിട്ട് നമ്മൾ ആഴ്ചയിൽ 2-3 ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടു അല്ലെ അപ്പൊ ഈ കോവിഡ് കാലം നമ്മളെ ബാധിച്ചോ നമ്മുടെ പാചകത്തെ കോവിഡ് കാലം ശരിക്കും ഞങ്ങൾക്ക് ബാധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല കാലമായിരുന്നു ഫസ്റ്റ് തരംഗം വന്നപ്പോഴത്തേനും ആ സമയത്ത് ലോക്ക്ഡൗൺ വന്ന സമയത്താണ് നമ്മള് ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ അനങ്ങാണ്ട് നിക്കണേയിരുന്നു പെട്ടെന്ന് നമുക്ക് ലോക്ക്ഡൌൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് കത്തി കയറി നമ്മൾ പെട്ടെന്ന് 100K ആയത് 100K എത്തിയത് ലോക്ക്ഡൌൺ കാരണമാണ് പക്ഷെ രണ്ടാം തരംഗം നല്ലപോലെ ബാധിച്ചിട്ടുണ്ട് പുറത്തേക്ക് പോലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ എല്ലാവർക്കും അറിയാലോ അല്ല പുറത്തിറങ്ങാൻ പറ്റാത്തത് ഏത് കലാകാരന്മാരായാലും പാചകം ചെയ്യുന്നവരാണെങ്കിലും കൂട്ടുകൂടാനും ഒരുമിച്ച് ആളുകൾ കൂടാനും ഉള്ള ഒരു അവസ്ഥ ഈ തരംഗം നമുക്കുണ്ടാക്കിയില്ല കാര്യം അങ്ങനെ പാടില്ലെന്നാണ് പറയണത് അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്നുകൊണ്ട് ചില പരിപാടികൾ അവതരിപ്പിച്ചിട്ട് മാത്രമാണ് പലരും പുറത്തേക്ക് യൂട്യൂബിലാണെങ്കിൽ പോലും ഒരു പ്രോഗ്രാം വിട്ടിട്ടുള്ളത് പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാചകം ചെയ്യണമെങ്കിൽ ഔട്ട്ഡോർ ആണെങ്കിലും ഇൻഡോർ ആണെങ്കിലും നമുക്കിതൊക്കെ വാങ്ങാനും പിടിക്കാനും ഒക്കെ വേണം നമ്മുടെ വീഡിയോസ് കണ്ടു വന്നേക്കുന്ന ആൾക്കാർന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും ഈ പുറത്ത് വന്ന് നമ്മൾ ഫ്രഷ് ആയിട്ട് മീൻ പിടിച്ച് നമ്മൾ ഫ്രഷ് ആയിട്ട് അവിടെ തന്നെ വെച്ച് അടുപ്പ് കൂട്ടി തീ കത്തിച്ച് കറി വെക്കണ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം ചൂണ്ടിടുന്ന ചൂണ്ടിട്ടിടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചൂണ്ടിടലാണല്ലോ നമ്മുടെ ഇപ്പൊ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വന്നേക്കണത് പക്ഷെ കൊറേ ചില നേരം പോലെ ഇരിക്കും ചില സമയത്ത് നമ്മൾ ചൂണ്ടിട്ടാ ഒന്നും കിട്ടാറില്ല അപ്പൊ നമ്മൾ അങ്ങനെ തിരിച്ചു ചിലത് അപ്പൊ ചിലപ്പോ നമ്മൾ ചിലപ്പോ ചില ദിവസങ്ങളിൽ നമ്മൾ ചിലപ്പോ വല വിശി കിട്ടണ ചൂണ്ടെന്ന് മീനെടുത്ത് കൊളുത്തി നമ്മൾ ഇട്ടിട്ട് പിടിച്ചിട്ടുണ്ട് അതും ഫ്രഷ് മീനാണ് പക്ഷെ നമ്മൾ അങ്ങനെ വലിയ ഞാൻ അതാണ് ചോദിച്ചത് ഞങ്ങളുടെ അവിടെ ചില ആൾക്കാർ ചൂണ്ടയിടാൻ പോകും അപ്പൊ അവര് ചോദിക്കും അമ്മ ചോദിക്കും എടാ മീനൊന്നും കിട്ടിയില്ല ചൂണ്ടയിടാൻ ഒന്നും കിട്ടിയില്ല നീ ഒന്നും കൂടി ഇപ്പൊ ചൂണ്ടിട്ടിട്ടോ എന്ന് പറയുമ്പോ ഇവൻ അടുത്തുള്ള കുളത്തിൽ പോയി ചൂണ്ടിട്ടിട്ട് അയില ചാള ഒക്കെ കിട്ടിയാണെന്ന് പറഞ്ഞ് കൊണ്ടുവരും അപ്പൊ അതുപോലെ പറ്റിച്ചിടണമെന്നാണ് ഞാൻ ചോദിച്ചത് നമ്മൾ തന്നെ വല വീശുമ്പോ കിട്ടണ കുഞ്ഞിക്കുഞ്ഞി കരിമീനും പള്ളത്തിയൊക്കെ നമ്മൾ ചൂണ്ടക്കുളത്തി അത് സ്വാഭാവികം പക്ഷെ എന്തായാലും അത് നമ്മുടെ ഒരു രസം പക്ഷെ എന്താ പോലും നമ്മൾ മീൻ പിടിച്ച് അത് ഫ്രഷ് ആയിട്ട് കറി വെച്ച് അത് ജനങ്ങളെ കാണിക്കുന്നില്ലേ അത് ഫ്രഷ് തന്നെയല്ലേ ഫ്രഷ് മീനാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് ഐസ് ഇട്ട് വെച്ച മീനൊന്നും നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നല്ല പുറത്ത് വെച്ച് നമ്മൾ ചെയ്തേക്കാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല പക്ഷെ നമ്മള് വീടിന്റെ അകത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കിട്ടാണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പുറത്തുനിന്ന് മീൻ മേടിച്ചു ഈ വെച്ച മീനിൽ ഏറ്റവും വലിയ മീൻ ഏതാണ് വെച്ച മീനിൽ ഏറ്റവും വലിയ മീൻ ചെമ്പല്ലി ചെമ്പല്ലി എത്ര കിലോന് ഉണ്ടാവും കിലോ കണക്കൊന്നും നല്ലൊരു 3 കിലോ ഉണ്ടായിരുന്നു 3 കിലോ ഉള്ള ചെമ്പല്ലി ഒന്നും അല്ല കേട്ടാ
അതിലും വലിയ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. പക്ഷേ വലുത് 3 കിലോ ചെമ്പല്ലി, അനുശ്രീക്ക് വലുത് 3 കിലോത്തിന്റെ ഒരു ചെമ്പല്ലിയാണ്. 3 കിലോത്തിന്റെ ചെമ്പല്ലിയാണ് വെച്ചതില് ഏറ്റവും വലിയ മീൻ എന്നാണ് പറയണത്. അത് നമ്മള് കറി വെക്കല്ല ചെയ്തത്, അത് നമ്മള് കുറച്ച് എള്ളൊക്കെ ഇട്ട് ഒരു പ്രത്യേക രീതിയിൽ നമ്മളത് പൊരിച്ച് പൊള്ളിച്ചെടുത്തതാണ്. വെറുതെ ഇരുന്ന ചെമ്പല്ലിയെ പിടിച്ച് കൊന്നതിന് ശേഷം ആ ജീവനില്ലാത്ത ചെമ്പല്ലിയെ പൊള്ളിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ വറുത്ത് കൂട്ടുന്നവര്, പൊള്ളിക്കുന്നവര്, അതല്ലേ കറി വെക്കുന്നവര്, പലരും പല ടേസ്റ്റാണ്. എന്തായാലും അനുശ്രീ ചെമ്പല്ലിയാണ് വെച്ചതിൽ ഏറ്റവും വലിയ മീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൺചട്ടി മസാല ഫ്രം കേരള എന്ന യൂട്യൂബ് ചാനലിലൂടെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന അനുശ്രീയുടെ കുടുംബവിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അനുശ്രീയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്റെ വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയൻ. ആർക്കൊക്കെ ജോലിയുണ്ട്? അവൻ രണ്ടുപേർക്ക് ജോലിയുണ്ട്. അച്ഛൻ പോലീസിലാണ്, ASI ആണ്. അമ്മ വടലിൽ തന്നെ പെട്രോൾ പമ്പിൽ വർക്ക് ചെയ്യണേണ്. എനിക്ക് അച്ഛനെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആർക്കൊക്കെ ജോലിയുണ്ടെന്ന് ചോദിച്ചത്. അച്ഛൻ പോലീസിലാണെന്ന് എനിക്കറിയാം. പാചകത്തിൽ ആരാണ് അനുശ്രീയുടെ ഗുരു? പാചകത്തിൽ അച്ഛനാണ്. അച്ഛൻ നല്ലപോലെ കുക്ക് ചെയ്യും. അമ്മയല്ലെന്നല്ല, അമ്മ നല്ലപോലെ കുക്ക് ചെയ്യും. പക്ഷെ എനിക്ക് കൂടുതലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനാണ് പറഞ്ഞു തന്നേക്കണത്. അത് എന്താണ് അതിൻ്റെ ഒരു തുടക്കം? അതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയ കാര്യം അച്ഛൻ കൊണ്ടുവന്ന കൊഞ്ചിയിൽ നിന്നാണ്. അപ്പൊ കൊഞ്ചെന്ന് പറഞ്ഞാൽ ശബരിമല സീസണിലായിരുന്നു. ശബരിമല സീസണില് വീട്ടിലെല്ലാവർക്കും നോമ്പാണ്. അപ്പൊ ആ സമയത്ത് അച്ഛൻ ഡ്യൂട്ടി സമയത്ത് ഒരു നൈറ്റ് പെട്രോളിങ്ങിന് പോയപ്പോഴത്തേനും ഒരു കൊഞ്ച് ചാടി റോട്ടിൽ കിടക്കണം. മുട്ടോളം പിന്നെ ചാടിയാ ചട്ടിയോളം, അത്രേ ഉള്ളൂ. അച്ഛൻ കൊണ്ടുവന്ന കൊഞ്ച് നേരെ ചട്ടിയിലേക്ക് ചാടി. അതെ, അത് ശബരിമല സീസണില്. അതുകൊണ്ട് അവർക്ക് കഴിക്കാൻ പാടില്ലാണ്ട് അവർ കുറച്ച് ദിവസം വീട്ടിൽ വെച്ചിട്ട് എന്നോട് പറഞ്ഞു കൊഞ്ചുണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ കൊഞ്ചുണ്ടെന്ന് മോളോട് പറഞ്ഞതാണോ? അല്ല, കൊഞ്ച് വീട്ടിലുണ്ടെന്ന്. അങ്ങനെ അപ്പൊ ഞാൻ കൊഞ്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനും ഡബ്സ്മാഷ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഹരിയുടെ അളിയനുണ്ട്, ഹസ്ബൻഡിന്റെ. അതെ, ചേച്ചിയുടെ ഭർത്താവാണ്. അപ്പൊ എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ചാനൽ തുടങ്ങിക്കൂടെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മൈൻഡിൽ കിടക്കണോണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച് ആ കൊഞ്ചെടുത്തൊന്ന് കറി വെച്ചൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോന്ന്. അച്ഛൻ കൊണ്ടുവന്ന കൊഞ്ചി അത് വീട്ടിൽ കറി വെച്ചു, അതായിരുന്നു തുടക്കം. പിന്നെ ഹസ്ബൻഡിന്റെ ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞു നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ. ആരാണ് ഈ പേരിട്ടത്? പേരിട്ടതും അളിയൻ തന്നെയാണ്. മൺചട്ടി മസാല ഫ്രം കേരള. മൺചട്ടി നല്ലതാണ്, കാര്യം ചട്ടിയിലാണ് നമ്മുടെ എല്ലാ കറിയും ഒരു കാലഘട്ടത്തിൽ വെച്ചിരുന്നത്. ഇപ്പൊ അമ്മമാരൊക്കെ മൺചട്ടിയിലല്ല, അലൂമിനിയം ചട്ടിയിലും അല്ലാത്ത ചട്ടിയിലൊക്കെയാണ് ഇപ്പൊ. പക്ഷെ ഇതിൽ വെക്കണേന്റെ ഒരു രസവും വേറെയാണ്. മൺചട്ടി വെച്ച് വിറകടപ്പ് കൂട്ടി അതിൽ നല്ല ഫ്രഷ് മീനിട്ട് അതിൽ മസാല പുരട്ടി അത് വെച്ച് ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കണ മീനൊക്കെ ഉണ്ട്. അതേത് മീനാ? കറുപ്പ്. കറുവപ്പ് ഈ നമ്മള് കുളത്തിൽ നിന്നൊക്കെ കിട്ടും അല്ലേ, കായലിൽ നിന്ന് ഒക്കെ കിട്ടാം അല്ലേ. അത് സൂപ്പർ കറിയായിരുന്നു. ഞാൻ വെച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ആ കറുവപ്പ് കറിയാണ്. നമ്മുടെ കുളത്തിൽ തന്നെ നമ്മൾ ചൂണ്ടയിട്ട് അപ്പൊ ഈ മീനൊക്കെ പിടിക്കുമ്പോ ആരാണ് ഇതൊക്കെ വെട്ടി? അനു തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. കറുവപ്പ് എന്ത് മീനായിക്കോട്ടെ, ചാള ഞാൻ വെട്ടും, ബാക്കിയൊന്നും എനിക്ക് വെട്ടാൻ അറിയാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടിട്ട് എന്റെ അമ്മയാണ് വെട്ടണത്. വീഡിയോ കാണുമ്പോ ഈ ചാളയും മൈലി എന്നൊക്കെ പറഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് പണി കഴിപ്പിക്കാം. പക്ഷേ വലിയ മീൻ കൈ കിട്ടിയ, പ്രത്യേകിച്ച് കറുവപ്പ് അതുപോലുള്ള മീനൊക്കെ കിട്ടിയാൽ നിറയെ മുള്ളുള്ള മീനാ. അതൊക്കെ പാകപ്പെടുത്തി കൊടുക്കുന്നത് നമ്മുടെ പേരെന്താണ്? മിനി. മിനിയമ്മയാണെന്നാണ് പറയണത് പെട്രോൾ പമ്പില്. അപ്പൊ പെട്രോൾ പമ്പിൽ ജോലിക്കും പോണം, മീൻ മുള്ള് അരിയും വേണം, അച്ഛന് പോലീസിൽ ജോലിയും ഉണ്ട്, അതിൻ്റെ ഇടയിൽ പാചകം പഠിപ്പിക്കുകയും വേണം, അതിൻ്റെ ഇടയിൽ അനുശ്രീ ഇതൊക്കെ ചെയ്യുകയും വേണം ഇല്ലേ. അനിയൻ B.Com പഠിക്കുന്നു, അനുശ്രീ മൺചട്ടി മസാല ഇട്ട് നടക്കുന്നു. അതില് കൊഞ്ചിന്ന് തുടങ്ങിയ പരിപാടിയാ. അപ്പൊ രണ്ടു വർഷം രണ്ടു വർഷമാകാൻ പോയി. എത്ര എപ്പിസോഡുകളൊക്കെ ഇപ്പൊ വിട്ടു? ഇപ്പൊ 180 എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ വന്നിട്ടുണ്ടോ? ഈ പ്രദേശത്ത് നമ്മൾ 2 പാചക വീഡിയോ ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് നമ്മള് നമ്മുടെ ചാനലിൽ തന്നെ 2 പാട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഈ സ്ഥലത്ത് ഒരുപാട് കക്ക കിട്ടും. അതെ, കക്ക അതിവിടെ അവിടെ ദ്വീപുണ്ട്. ആ ദ്വീപിൽ പോയി നമ്മള് കക്ക വാരി പുഴുങ്ങി. ആര് വാരിയോ അത്? അത് ഞങ്ങൾ തന്നെ വാരിയതാ. അത് നമ്മൾ ഈ കാണുന്ന പോലെയല്ല, അവിടെ നമുക്ക് അധികം ആഴമില്ല. കായലിന്റെ അടിത്തട്ടിൽ അല്ലെങ്കിൽ ചെളിയുടെ ആ ഭാഗത്തായിട്ട് ഇങ്ങനെ കക്ക കിടക്കും. അതെടുത്തിട്ട് നല്ല പണിയുണ്ട്. അല്ലാണ്ട് നമ്മള് കറിച്ചട്ടിയിൽ വരുമ്പോ എളുപ്പമാണ്, ടേസ്റ്റും കൂടുതലാണ്. പക്ഷെ ഈ കക്കയും കല്ലിമ്മക്കായ എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ എടുത്ത് അത് നീറ്റി ആ പുഴുങ്ങി കൊറേ പണിയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊക്കെ ഇപ്പോഴത്തെ പോലെയല്ല,
നമ്മള് തുടങ്ങിയ സമയത്ത് കൊറോണയൊന്നും ഇല്ലായിരുന്നു. നമ്മള് കസിൻസ് എല്ലാവരും കൂടി കൂടിയിട്ട് ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും കൂടി കായലിലേക്ക് ഇറങ്ങി കക്കാവാരി കക്ക എടുത്ത് പുഴുങ്ങി കറി വെച്ച് എല്ലാവരും കൂടി കഴിച്ചു. അതാണ് കായലെടുത്തുള്ള ആള് ഒരു ഗുണം. കായലെടുത്തുണ്ടെങ്കിൽ പുഴ എടുത്തുണ്ടെങ്കിൽ ഇപ്പൊ കുളം കുളം അല്ലേ വീട്ടിലെ കുളം ഉണ്ട്. ശരി, വീട്ടിലെ കുളം കുളം തേകിയ വീഡിയോ ആണ് നമ്മുടെ ആദ്യത്തെ വൈറൽ വീഡിയോ. കുളം അതായത് ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ പാടില്ലായിരുന്നു കുളം കുളം തേക്കണ കാര്യം. നമ്മുടെ വീട്ടിലെ കുളം പഴയ രീതിയിൽ തന്നെ നമ്മൾ മറ്റേ സംഭവം വെച്ച് തേവി വെള്ളം കളഞ്ഞ് അതിൻ്റെ ഉള്ള മീൻ എടുത്ത് പിടിച്ച് കറിയാക്കി ചട്ടിയിലാക്കി. കുളത്തിൽ എന്തൊക്കെ മീൻ ഉണ്ടായിരുന്നു? അപ്പൊ കുളത്തില് കറുപ്പ് ബ്രാല് ചെറുമീനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ സ്വന്തമായി ഒരു കുളമുണ്ട്, ആ കുളത്തിൽ നിറയെ മീനുണ്ട്. അത് പറ്റിക്കാൻ ആളുകൾ വിളിച്ചപ്പോൾ അവര് വരുന്നുണ്ട്. അവരെല്ലാരും കൂടി വന്ന് കുളം പറ്റിച്ച് കറുപ്പ് പിടിച്ച് ആ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ് വൈറൽ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ സ്വന്തം കുളമാണ് നമ്മളെ രക്ഷിച്ചത്. അച്ഛൻ കൊണ്ടുവന്ന കൊഞ്ചാണ് ആദ്യത്തെ എപ്പിസോഡും, പിന്നെ കക്ക വാരി അടിച്ചു പൊളിച്ച് കക്കയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ആടിനെ നമ്മൾ റെഡിയാക്കി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആട്ടിറച്ചി കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ആടിനെ ഒറ്റടിക്ക് നിർത്തി പൊരിക്കാവുന്നാണ് അനുശ്രീ പറയണത്. നമ്മളവിടെ ഇരുന്നൊക്കെ പറഞ്ഞു ആടിനെ നമുക്ക് പൊരിക്കാൻ നിർത്തി പൊരിക്കാന്നൊക്കെ പറഞ്ഞു, പക്ഷെ ആട് നമ്മളെ പൊരിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് അനുവിന് അറിയോ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പതുക്കെ ഊരിപ്പോന്നത്. അപ്പൊ എന്ത് കിട്ടിയാലും അനു പറയണത് അത് മൺചട്ടിയിലിട്ട് മസാല ചേർത്തുകൊണ്ട് നല്ല ഭക്ഷണമാക്കി തരാമെന്നാണ് പറയണത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെണ്ടയുടെ പരിപാടിയിൽ അനുശ്രീ ഒരു അതിഥിയായിട്ട് എത്തി അനുശ്രീയുടെ വിശേഷങ്ങൾ നിങ്ങൾ അറിഞ്ഞു. വടതല അരുക്കുറ്റി സ്വദേശിയായ എന്താ പറയുക പ്രിയ താരമാണ് അനുശ്രീ. അനുശ്രീയുടെ വൺചട്ടി മസാല ഫ്രം കേരള വൻ വിജയമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം നിങ്ങൾ വീണ്ടും കാണുക, പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് അനുശ്രീ വരുന്നുണ്ട്. പുതിയ എന്തെങ്കിലും പരിപാടി സസ്പെൻസാണോ? അതെ, പുതിയ സസ്പെൻസാണ്, രണ്ടാം വരവ്. അപ്പൊ ഇന്നത്തെ പരിപാടിയിൽ ഞങ്ങളൊപ്പം പങ്കെടുത്ത അനുശ്രീക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ഇനി എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ? ഇനിയിപ്പോ നമുക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാം വരവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ രണ്ടാം വരവിൽ നമ്മൾ ചേട്ടനെയും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ചേട്ടനെ കൊണ്ട് കറി വെപ്പിക്കാനല്ല, പാചകവും പാചകവും എന്നും പറഞ്ഞിട്ട് നമുക്കൊരു എപ്പിസോഡ് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. സസ്പെൻസ് ആയിരുന്നു പൊളിച്ച്. സാരമില്ല, ചേട്ടന് നമ്മൾ എന്താണേലും കറി വെച്ച് ടേസ്റ്റ് ചെയ്യാൻ വിളിക്കണമായിരിക്കും, വരൂല്ലേ? എനിക്കൊന്നേ പറയാനുള്ളൂ, പാചകത്തിനൊക്കെ ഞാൻ എത്തിക്കോളാം, പാചകം അനു തന്നെ ചെയ്തേക്കണം. അത് തിന്നുന്ന കാര്യം ഞാൻ ഏറ്റവും. അതെ, അപ്പൊ എന്താണെങ്കിലും നമ്മുടെ പുതിയ എപ്പിസോഡുകളൊക്കെ ഇനിയും വരാറുണ്ട് തീർച്ചയായിട്ടും. അപ്പൊ മൺചട്ടി മസാല ഫ്രം കേരള ജീത്രയാത്ര തുടരുന്നു. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.